ഇത് പറഞ്ഞിരുന്നെങ്കിൽ അന്നേരം വല വീട്ടിലുണ്ടായിരുന്നു. ആ വല എടുത്തിട്ട് പോകുന്നതിന് ഇവൻ പറഞ്ഞില്ലേ, ആ വലക്കെല്ലാം കോരി എടുത്തേക്കും നമ്മളെ പണിയും വേഗം നടന്നതിനായിരുന്നു. ആ വല ഉണ്ടെങ്കിൽ അവിടെയൊക്കെ അല്ല അത് ഇതില് ചെറിയ മീനൊക്കെ ഇതിനകത്ത് അത് ഇടാനുള്ള അതിനകത്തിട്ട് അല്ല സാരമില്ല, അതിനകത്ത് അവസാനം പിടിക്കാന്നല്ല. ചെറിയ മീനൊക്കെ ഇതിനകത്ത് തിരിച്ചിടാനുള്ള ഇതിനകത്ത്. അതിനകത്തുണ്ട്. അതിന് ചെളിയിടാൻ നോക്കിയോ. കൊല്ലല്ലേ എന്നാ പിന്നെ പോയി അല്ല നമ്പൂരി മലന്നാ. ഇല്ല കുഴപ്പമില്ല. ഇതിനെ എവിടെ ഇടുന്നത്? അതിന് കുഞ്ഞിനകത്ത് ഫിലോപ്പിയയുടെ കുഞ്ഞുങ്ങളായിട്ട് ചി